Oh shit! Got that on video! Holy shit! ഏപ്രിൽ മുതൽ 2021 മാർച്ച് വരെയുള്ള കാലയളവിൽ ഏകദേശം 18 ദശലക്ഷം മിന്നലുകളാണ് ഇന്ത്യയിൽ നേരിട്ട് വന്ന് ഭൂമിയിൽ പതിച്ചത്. ഇത് കഴിഞ്ഞ വർഷത്തെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം 34% കൂടുതലാണ്. ഈ ഒരു കാലയളവിൽ ഇന്ത്യയിൽ ഏകദേശം 1967 പേരാണ് മുന്നിലേക്ക് മരണപ്പെട്ടത്. 2019 ഓഗസ്റ്റ് മാസം ഹരിയാനയിലുണ്ടായ ശക്തമായ മിന്നലിൽ ഏകദേശം 50-ൽ പരം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇതിൽ തന്നെ 30-ൽ പരം വൈദ്യുതോപകരണങ്ങളാണ് ഇവയ്ക്ക് ഇരയായത്. ഒരു ശക്തമായ മിന്നലിൽ ഏകദേശം 30,000 വോൾട്ട് വൈദ്യുതി വരെ ഉത്പാദിപ്പിക്കപ്പെടുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ വൈദ്യുതോപകരണങ്ങൾ ഏകദേശം 230 വോൾട്ട് സപ്ലൈയിലാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ നമ്മുടെയൊക്കെ വൈദ്യുതോപകരണങ്ങൾ എത്രമാത്രം സുരക്ഷിതമാണ്? ഇടിമിന്നൽ ഉണ്ടാകാൻ നേരം നമ്മുടെയൊക്കെ വീടുകളിൽ വൈദ്യുതോപകരണങ്ങൾ ഓഫ് ചെയ്യാറുള്ളത് പതിവാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ സ്വിച്ച് മാത്രമാണ് നാം ഓഫ് ചെയ്യാറുള്ളത്. പലപ്പോഴും പ്ലഗ് ഔട്ട് ചെയ്യുവാനായി നാം മറന്നുപോയേക്കാം. സ്വിച്ച് മാത്രം ഓഫ് ചെയ്യുന്നതിലൂടെ വീട്ടിലെ വൈദ്യുതോപകരണങ്ങൾ സുരക്ഷിതമാണെന്നാണ് നമ്മളിൽ പലരും ചിന്തിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് പൂർണ്ണമായും ശരിയല്ല. ഇടിമിന്നൽ ഉണ്ടാകാൻ നേരം പ്ലഗ് ഔട്ട് ചെയ്യാതിരിക്കുന്നത് വീട്ടിലെ വൈദ്യുതോപകരണങ്ങൾ നശിച്ചു പോകാൻ കാരണമായേക്കാം. ഇടിമിന്നൽ ഉണ്ടാകാൻ നേരം ഇവ വോൾട്ടേജ് കടത്തിവിടുവാനായി റെസിസ്റ്റൻസ് കുറഞ്ഞ പാത്തിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. പലപ്പോഴും മരങ്ങളും ഇരുമ്പ് ചാലകങ്ങളെയുമാണ് ഇവ തിരഞ്ഞെടുക്കാറുള്ളത്. അങ്ങനെ ഒരുപക്ഷെ നമ്മുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും ഇലക്ട്രിക് പോസ്റ്റിലാണ് മിന്നൽ വന്ന് വീഴുന്നതെങ്കിൽ വീട്ടിലെ വൈദ്യുതോപകരണങ്ങൾ നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു ഇലക്ട്രിക് പോസ്റ്റിലൂടെ ഫേസ് ലൈനും ന്യൂട്രൽ ലൈനും കടന്നു പോകുന്നു. ഫേസ് ലൈൻ 230 വോൾട്ടും ന്യൂട്രൽ ലൈൻ 0 വോൾട്ടുമാണ്. നമുക്കറിയാം, ഒരു വൈദ്യുതോപകരണം പ്രവർത്തിക്കണമെങ്കിൽ ഒരു ക്ലോസ്ഡ് പാത്ത് ആവശ്യമാണ്. ഉദാഹരണത്തിന് ഒരു ടി.വി. പ്രവർത്തിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു ക്ലോസ്ഡ് പാത്ത് ആവശ്യമാണ്. ഇതിൽ മുകളിൽ കാണുന്നവ ഫേസ് ലൈനും താഴെ കാണുന്നവ ന്യൂട്രൽ ലൈനുമാണ്. ടി.വി. പ്രവർത്തിക്കാനായി ഫേസ് ലൈനിൽ നിന്നും ന്യൂട്രൽ ലൈനിലേക്ക് കറന്റ് പാസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുപോലെ ഫേസിലേക്കാണ് നാം എപ്പോഴും സ്വിച്ച് കണക്ട് ചെയ്യാറുള്ളത്. ഒരു പക്ഷേ മിന്നൽ ഇലക്ട്രിക് പോസ്റ്റിലെ ഫേസ് ലൈനിലേക്കാണ് വന്ന് വീഴുന്നതെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ടി.വി. സുരക്ഷിതമായേക്കാം. പക്ഷേ നേരെ മറിച്ച് മിന്നൽ ന്യൂട്രൽ ലൈനിലാണ് വന്ന് വീഴുന്നതെങ്കിൽ സ്വിച്ച് ഓഫ് ആണെങ്കിൽ പോലും പ്ലഗ് കണക്ട് ചെയ്തതുകൊണ്ട് ടി.വി. കേടാകാനുള്ള സാധ്യത കൂടുതലാണ്. നാം മുൻപ് പറഞ്ഞതുപോലെ ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ഏകദേശം 30,000 വോൾട്ടേജ് വരെ ഉത്പാദിപ്പിക്കപ്പെടുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ വൈദ്യുതോപകരണങ്ങൾ 230 വോൾട്ട് സപ്ലൈയിലാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ ടി.വി., ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, കമ്പ്യൂട്ടർ തുടങ്ങിയവ ചെറിയ ചെറിയ IC ചിപ്പുകളാൽ നിർമ്മിതമാണ്. ന്യൂട്രൽ ലൈനിലേക്ക് 30,000 വോൾട്ടേജ് ഉള്ള മിന്നൽ നേരിട്ട് വന്ന് പതിക്കുമ്പോൾ IC ചിപ്പുകൾ ഷോർട്ട് ആകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ടി.വി. നശിച്ചു പോകാൻ കാരണമായേക്കാം. അതുപോലെ ടി.വി., ഫ്രിഡ്ജ് മുതലായവ ഒരു സ്റ്റെബിലൈസർ ഉപയോഗിച്ചാണ് നാം കണക്ട് ചെയ്യാറുള്ളത്. സ്റ്റെബിലൈസർ വീട്ടിലെ വോൾട്ടേജ് റെഗുലേറ്റ് ചെയ്യുവാനാണ് ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും മിന്നൽ ഉണ്ടാകുമ്പോഴുള്ള 30,000 വോൾട്ടേജ് ഇലക്ട്രിസിറ്റി പവറിനെ ഇവയ്ക്ക് താങ്ങാനാകില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റെബിലൈസർ ഉപയോഗിക്കുന്നത് മൂലം വീട്ടിലെ വൈദ്യുതോപകരണങ്ങൾ സുരക്ഷിതമാണെന്ന് പറയുവാനായി സാധിക്കില്ല. പൊതുവെ കേരളം മലകളും മരങ്ങളും നിറഞ്ഞ ഒരു ഭൂപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ മിന്നൽ നേരിട്ട് പോസ്റ്റിലേക്ക് പതിക്കാനുള്ള സാധ്യതയും കുറവാണ്. ഇതുമൂലം വീട്ടിലെ വൈദ്യുതോപകരണങ്ങൾ നശിച്ചു പോകാനുള്ള സാധ്യതയും കുറവാണ്.